ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സബീസ് കിച്ചൺ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്പ് വീഡിയോയുമായിട്ടാണ്. എന്തെന്നാൽ ഇത് നമ്മളെല്ലാവരും സ്ഥിരമായി യൂസ് ചെയ്യുന്ന മൊബൈൽ ചാർജറിൻ്റെ കേബിളാണ്. ഈ കേബിളിൽ ഒരുപാട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഴുക്ക് എങ്ങനെ കളയും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടിന്നർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അല്പം ടിന്നർ ഈ തുണിയിലോട്ട് ഇതുപോലെ ആക്കുക. എന്നിട്ട് നമ്മളുടെ ചാർജറിൻ്റെ കേബിളിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ടിന്നർ ഉപയോഗിച്ച് കേബിളിലെ അഴുക്കെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെയൊന്നല്ല, ഇപ്പോൾ അഴുക്കെല്ലാം നന്നായി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടിന്നറെല്ലാം ഉപയോഗിച്ച് കേബിളിലെ അഴുക്കെല്ലാം ഇപ്പോൾ നന്നായി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.